വിശുദ്ധ ഫ്രാൻസിസും സലാഹുദ്ദീൻ എന്ന സുൽത്താനും. ഏകനായ സ്നേഹമായ ദൈവത്തിൻ്റെ പേരിൽ രണ്ട് മതവിഭാഗങ്ങളിലെ മനുഷ്യർ സ്നേഹം മറന്ന് വിദ്വേഷം പൂണ്ട് ആയുധങ്ങളെടുത്ത് പോരാടി. കൂർത്തുമൂർത്ത അമ്പുകൾക്കും കുന്തമുനകൾക്കും മൂർച്ചേറിയ വാളുകൾക്കും ഇരയായി ആയിരങ്ങൾക്കും പതിനായിരങ്ങൾക്കും സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടു. മണ്ണിലും വിണ്ണിലും പൂവിലും പുല്ലിലും ഈശ്വര ചൈതന്യം ദർശിച്ച് സഹോദരൻ സൂര്യനെന്നും സഹോദരി ചന്ദ്രനെന്നും വിളിച്ച് സൂര്യനെയും ചന്ദ്രനെയും അഭിസംബോധന ചെയ്യുകയും പക്ഷിമൃഗാദികളെപ്പോലും സഹോദരതുല്യം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത അസീസിയിലെ സ്നേഹഗായകനെ ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യൻ നടത്തിവന്ന പോരാട്ടങ്ങളും രക്തച്ചൊരിച്ചിലുകളും നന്നെ വേദനിപ്പിക്കുക തന്നെ ചെയ്തു. തുടർന്ന് നൂറുകണക്കിന് മൈലുകൾ കാൽനടയായി സഞ്ചരിച്ചും മച്ചുപായ കെട്ടിയ ചെറുവള്ളങ്ങളിൽ യാത്ര ചെയ്തും അസീസിയിലെ തെരുവ് ഗായകൻ വിശുദ്ധ നഗരമായ ജെറുസലേമിലെത്തിച്ചേർന്നു. മഹാനായ സലാഹുദ്ദീൻ എന്ന സുൽത്താനെ ഒന്ന് കാണാൻ. പകയുടെയും യുദ്ധങ്ങളുടെയും രക്തച്ചൊരിച്ചിലുകളുടെയും പിന്നിലെ നിരർത്ഥകതയെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുമെങ്കിൽ സുൽത്താനെ മാനസാന്തരപ്പെടുത്തി താൻ ദൈവമായി വണങ്ങുന്ന ക്രിസ്തുവിൻ്റെ സഭയിലേക്ക് കൊണ്ടുവന്ന് മതങ്ങളുടെ പേരിൽ മനുഷ്യൻ നടത്തുന്ന വ്യർത്ഥമായ പോരാട്ടങ്ങൾക്ക് അന്ത്യം കുറിക്കുവാൻ. വിശുദ്ധ നാടായ ജെറുസലേമിലേക്ക് യാത്ര പുറപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസിനൊപ്പം 12 സഹോദര സന്യാസിമാർ കൂടെ ഉണ്ടായിരുന്നു. സലാഹുദ്ദീൻ എന്ന സുൽത്താനെ നേരിൽ കാണുക എന്ന ലക്ഷ്യത്തോടെ മരുഭൂമിയിലൂടെ യാത്ര തുടർന്ന അവർ ആദ്യം ചെന്നുപെട്ടത് സുൽത്താനായ സലാഹുദ്ദീന് കീഴിൽപ്പെട്ട ഒരു സൈനിക ഉദ്യോഗസ്ഥൻ്റെ മുൻപിലായിരുന്നു. കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് യാചകരെന്നോണം കാണപ്പെട്ട വിശുദ്ധനെയും സഹചര്യരെയും കണ്ട വേളയിൽ സൈനിക ഉദ്യോഗസ്ഥന് തോന്നിയത് ചാരപ്രവൃത്തിക്കായി എത്തിച്ചേർന്ന ചാരന്മാരാകും അവരെന്നായിരുന്നു. അതിനാൽ വിശുദ്ധനെയും സംഘത്തെയും പിടികൂടി തുറങ്കിലടയ്ക്കാൻ സൈന്യാധിപൻ പടയാളികൾക്ക് കൽപ്പന നൽകുകയായിരുന്നു. പടയാളികളാൽ തുറങ്കിലടയ്ക്കപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസും സഹസന്യാസികളും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാക്കപ്പെട്ടെങ്കിലും യാതൊരു പരാതിയും മുഖത്ത് പ്രദർശിപ്പിക്കാതെ അവരത് നിശബ്ദം സഹിച്ചു. തങ്ങൾക്കെതിരെ പീഡനത്തിന് ഉത്തരവിട്ട സൈനികോദ്യോഗസ്ഥനെ നോക്കി തീർത്തും സൗമ്യതയോടെ ഫ്രാൻസിസ് പറഞ്ഞു, "അല്ലയോ സഹോദര, താങ്കൾ കരുതുന്നതുപോലെ ഞാനോ എൻ്റെ സുഹൃത്തുക്കളോ ചാരന്മാരോ ശത്രുക്കളോ അല്ല. ആയിരക്കണക്കിന് മൈലുകൾ താണ്ടി അങ്ങകലെ അസീസിയിൽ നിന്ന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത് വിദ്വേഷം പ്രചരിപ്പിക്കാനല്ല, മറിച്ച് ദൈവം സ്നേഹമാണെന്ന സത്യം പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരെ അറിയിക്കുവാൻ വേണ്ടി മാത്രമാണ്. അതിനാൽ അത്യുന്നതനായ ദൈവത്തിൻ്റെ പേരിൽ സർവം വിട്ടുപേക്ഷിച്ച് ഭിക്ഷാന്തേകികളായി തീർന്ന എന്നെയും എൻ്റെ സുഹൃത്തുക്കളെയും വിട്ടയക്കാൻ അങ്ങേക്ക് ദയവുണ്ടാകണം." ഒപ്പം മഹാനായ സലാഹുദ്ദീൻ എന്ന സുൽത്താനെ നേരിൽ കണ്ട് സംസാരിക്കാനുള്ള അവസരവും അങ്ങ് ഞങ്ങൾക്കൊരുക്കി തരണം. കഠിനമായ പീഡനങ്ങൾക്ക് വിധേയനാക്കപ്പെട്ട വേളയിൽ പോലും വിശുദ്ധ ഫ്രാൻസിസ് പ്രകടിപ്പിച്ച ആത്മധൈര്യവും വിദ്വേഷരാഹിത്യവും സൈന്യാധിപനെ നന്നെ സ്വാധീനിക്കുക തന്നെ ചെയ്തു. ഫ്രാൻസിസിനെയും സഹസന്യാസികളെയും തടവിൽ നിന്ന് മോചിപ്പിച്ച് സുൽത്താൻ്റെ അടുക്കലേക്ക് പറഞ്ഞയക്കുവാൻ അത് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. പടത്തലവനാൽ കൊട്ടാരത്തിലേക്ക് അയക്കപ്പെട്ട യാചകവേഷം ധരിച്ച ഫ്രാൻസിസിനെയും സഹസന്യാസികളെയും കണ്ട് സലാഹുദ്ദീൻ എന്ന മഹാനായ സുൽത്താൻ ഒരു നിമിഷം അത്ഭുതസ്തബ്ധരായി നിന്നുപോയി. എന്തെന്നാൽ നാളതുവരെ അദ്ദേഹം കണ്ടിട്ടുള്ള ക്രിസ്ത്യാനികളെല്ലാം തന്നെ പടച്ചട്ടയണിഞ്ഞ് താനുൾപ്പെടുന്ന സാരസ ജനതയ്ക്കെതിരെ യുദ്ധം ചെയ്യാനെത്തിയവരായിരുന്നു. തന്മൂലം അവരുടെ മുഖങ്ങളിലെല്ലാം തന്നെ തെളിഞ്ഞു കണ്ടിരുന്ന വികാരം ഒടുങ്ങാത്ത പകയുടെയും വിദ്വേഷത്തിൻ്റേതുമായ സമ്മിശ്ര ഭാവങ്ങളായിരുന്നു. അവരിൽ ചിലർ പാഷണ്ടികളെന്നും അബദ്ധവിശ്വാസികളെന്നും പിശാചിൻ്റെ സന്തതികളെന്നും വിളിച്ച് തങ്ങൾക്കെതിരെ മുറവിളി കൂട്ടുന്നതും പാഷണ്ടികളായ തങ്ങളെ ദൈവനാമത്തിലെ നെയ്ക്കുമായി ഇല്ലായ്മ ചെയ്യുമെന്ന് വിളിച്ചലറുന്നതും അദ്ദേഹം കേട്ടിട്ടുണ്ട്. എന്നാൽ തൻ്റെ മുൻപിൽ യാചകവേഷമണിഞ്ഞു നിന്ന ഫ്രാൻസിസിൻ്റെയും സഹസന്യാസികളുടെയും മുഖങ്ങളിൽ വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ ലാഞ്ചന പോലും കണ്ടെത്താൻ മഹാനായ സുൽത്താന് കഴിഞ്ഞില്ല. മാത്രമല്ല സംഘത്തിൻ്റെ നേതാവായ ഫ്രാൻസിസിൻ്റെ മുഖത്ത് വിവരിക്കാനാവാത്ത വിധം എന്തോ ഒരു ചൈതന്യം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നതായും സുൽത്താൻ സലാഹുദ്ദീനെ അനുഭവപ്പെട്ടു. തുടർന്ന് ഫ്രാൻസിസിനെ നോക്കി സുൽത്താൻ ചോദിച്ചു, "അല്ലയോ ഫ്രാൻസിസ്, അങ്ങും സുഹൃത്തുക്കളോ അങ്ങകലെ ഇറ്റലിയിൽ നിന്ന്
മൈലുകൾ കാൽനടയായി നടന്നും പായകെട്ടിയ ചെറുവള്ളങ്ങളിൽ സഞ്ചരിച്ചുമാണ് വിശ്വനഗരമായ ജെറുസലേമിലെത്തിയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ വിധം കഠിനമായ ക്ലേശങ്ങൾ സഹിച്ച് ജീവൻ പോലും അപകടത്തിലാക്കുന്ന ഒരു യാത്രയ്ക്കായി ഇറങ്ങിത്തിരിക്കാൻ എന്താണ് അങ്ങയെയും അങ്ങയുടെ സുഹൃത്തുക്കളെയും പ്രേരിപ്പിച്ചത്? മഹാനായ സുൽത്താന്റെ വാക്കുകൾ ശ്രവിച്ച ഫ്രാൻസിസ് അതിനെ പ്രകാരം മറുപടി നൽകി: അല്ലയോ മഹാനായ രാജാവെ, ദൈവം നൽകാത്ത ഒരു അധികാരവും നിലനിൽക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സർവപ്രപഞ്ചവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സ്നേഹനിധിയും പിതാവുമായ ദൈവം മഹാനായ അങ്ങയെ വലിയൊരു ജനതയായ സാരസരുടെ രാജാവായി വാഴിച്ചു. തന്മൂലം അങ്ങയ്ക്ക് ലഭിച്ച രാജ്യത്വം ദൈവം കനിഞ്ഞു നൽകിയ വലിയ ഒരു അംഗീകാരമാണെന്ന് ഞാൻ മനസ്സിലാക്കുകയും സ്നേഹനിധിയായ ആ ദൈവത്തിൻ്റെ പേരിൽ അങ്ങയോടുള്ള ആദരവ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് ആയിരക്കണക്കിന് മൈലുകൾ താണ്ടി ഞാനും എൻ്റെ സഹചരരും അങ്ങയെ കാണാൻ എത്തിച്ചേർന്നുവെന്ന് അങ്ങ് ചോദിക്കുകയുണ്ടായി. ദൈവം സ്നേഹമാണെന്നുള്ള കേവലവും പരമവുമായ സത്യം അങ്ങയെ അറിയിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ മൈലുകൾ താണ്ടിയുള്ള ഏറെ ക്ലേശങ്ങൾ നിറഞ്ഞ ഈ യാത്രയ്ക്ക് പിന്നിലുള്ളൂ. ദൈവം സ്നേഹമാകിയാൽ, ഈ പ്രപഞ്ചം മുഴുവൻ്റെയും സൃഷ്ടാവാകിയാൽ, സ്നേഹമായ കാരുണ്യമായ ദൈവത്തിൻ്റെ പേരിൽ അവിടുത്തെ മക്കളായ നമ്മൾ ആയുധമെടുത്ത് പോരാടുന്നത് തെറ്റാണെന്ന് അങ്ങയെ പറഞ്ഞു മനസ്സിലാക്കാനും സ്നേഹത്തിൻ്റെ മാർഗം ഉപദേശിക്കുവാനുമാണ് ഞങ്ങളിവിടെ വന്നു ചേർന്നത്. അങ്ങുൾപ്പെടുന്ന സാരസ ജനതയുടെ വിശ്വാസവും ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഉൾപ്പെടുന്ന ക്രൈസ്തവ ജനതയുടെ വിശ്വാസവും പല സംഗതികളാലും വിഭിന്നമാകാം. എന്നാൽ വിശ്വാസങ്ങൾക്കിടയിൽ ഭിന്നതകൾ ഉണ്ടെങ്കിലും സാരസ ജനതയും ക്രൈസ്തവ ജനതയും ഈ ലോകത്തിലെ മറ്റേതൊരു ജനതയെയും സൃഷ്ടിച്ചത് ഏകനും പിതാവുമായ ദൈവമാണെന്ന സത്യം നമ്മൾ മറന്നു പോകരുത്. സ്വന്തം മക്കൾ വിഭിന്നങ്ങളായ ആശയങ്ങളെ പ്രതി ആയുധങ്ങളെടുത്ത് പോരാടി പടക്കളത്തിൽ മരിച്ചു വീഴാനിടയായാൽ സ്നേഹനിധിയായ ഏതൊരു പിതാവിൻ്റെയും ഹൃദയത്തെ അത് മുറിപ്പെടുത്തുക തന്നെ ചെയ്യും. ആശയങ്ങളുടെ പേരിൽ ആയുധങ്ങളെടുത്ത് പരസ്പരം പോരടിച്ച് ഓരോ തുള്ളി രക്തവും നാം പടക്കളത്തിൽ വീഴ്ത്തുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മുറിപ്പെടുത്തുന്നത് സ്നേഹം തന്നെയായ ദൈവത്തെയാണ്. അത്തരത്തിലുള്ള രക്തച്ചൊരിച്ചിലുകളും പകപോക്കലുകളും മനുഷ്യരിൽ നിന്ന് എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയായിരുന്നു ദൈവം തൻ്റെ പ്രിയപുത്രനെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഭൂമിയിലേക്ക് അയച്ചത്. എന്നാൽ രക്ഷകനായി ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രനെ പോലും അതിഹീനമായി കൊലപ്പെടുത്തിയതിൻ്റെ പാരമ്പര്യമാണ് നമ്മുടെ പൂർവപിതാക്കന്മാർക്കുള്ളത്. വിദ്വേഷത്തിൻ്റെയും പകയുടെയും രക്തച്ചൊരിച്ചിലിൻ്റേതുമായ അത്തരം തെറ്റായ പാരമ്പര്യത്തിൽ നിന്ന് ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഉൾപ്പെടുന്ന ക്രൈസ്തവ ജനതയും അങ്ങും അങ്ങേ ജനങ്ങളും ഉൾപ്പെടുന്ന സാരസ ജനതയും പിൻവാങ്ങേണ്ടിയിരിക്കുന്നു. അല്ലായെങ്കിൽ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് മതങ്ങളുടെ പേരിൽ നമ്മൾ നടത്തുന്ന പോരാട്ടങ്ങൾക്കും രക്തച്ചൊരിച്ചിലുകൾക്കും പിന്നിൽ ഏറെ വേദനിക്കുന്നത് സ്നേഹം തന്നെയായ കാരുണ്യത്തിൻ്റെ മൂർത്തിഭാവമായ ദൈവം തന്നെയാകും. അതിനാൽ ആയുധത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പാത വെടിഞ്ഞ് സ്നേഹമായ ദൈവത്തിൻ്റെ പേരിൽ സമാധാനത്തിൽ ഒന്നിക്കുവാൻ മഹാനായ അങ്ങയോട് അഭ്യർത്ഥിക്കാനാണ് കേവലം ഒരു തെരുവ് ഗായകനും യാചകനുമായ ഞാനും എൻ്റെ സുഹൃത്തുക്കളും മൈലുകൾ താണ്ടി അങ്ങയെ കാണാനെത്തിയത്. സലാഹുദ്ദീൻ എന്ന സുൽത്താൻ നീതിമാനും അടിയുറച്ച ദൈവവിശ്വാസിയുമായിരുന്നു. തന്മൂലം അസീസിയിൽ നിന്ന് മൈലുകൾ താണ്ടി സ്നേഹത്തിൻ്റെ സന്ദേശവുമായി എത്തിച്ചേർന്ന ഫ്രാൻസിസിൻ്റെ നന്മയും ഉദ്ദേശശുദ്ധിയും കണ്ടറിയാൻ അദ്ദേഹത്തിന് നിഷ്പ്രയാസം കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കീഴിലെ സൈന്യാധിപൻ സംശയിച്ചതുപോലെ യാചകവേഷം ധരിച്ചെത്തിയ ഫ്രാൻസിസും സഹസന്യാസികളും ചാരവേലയ്ക്കായെത്തിയ ശത്രുക്കളാണെന്ന് അദ്ദേഹം തെല്ലും സംശയിച്ചില്ല. വിശ്വ ഫ്രാൻസിസ് അദ്ദേഹത്തോട് പറഞ്ഞതുപോലെ സാരസ ജനതയുടെയും ക്രൈസ്തവ ജനതയുടെയും ലോകമെങ്ങുമുള്ള മറ്റേതൊരു ജനതയുടെയും പിതാവ് പ്രപഞ്ചസൃഷ്ടാവായ ഏകദൈവമാണെന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായ ബോധ്യവുമുണ്ടായിരുന്നു. സ്നേഹനിധിയായ ദൈവത്തിൻ്റെ പേരിൽ ആയുധം ഉപേക്ഷിച്ച് സമാധാനത്തിൻ്റെ മാർഗം സ്വീകരിക്കാനായി എന്തും ത്യജിക്കാൻ അദ്ദേഹം തയ്യാറാകുമായിരുന്നു, സ്വന്തം സുൽത്താൻ പദവി പോലും. എന്നാൽ ദൈവം സ്നേഹമാണെന്നും വിദ്വേഷവും പകയും രക്തച്ചൊരിച്ചിലും അവിടുത്തെ കന്യമാണെന്നും മനസ്സിലാക്കി വിശ്വ ഫ്രാൻസിസിനെ പോലുള്ളവർ അന്ന് ക്രൈസ്തവർക്കിടയിലും മഹാനായ സുൽത്താൻ സലാഹുദ്ദീനെ പോലുള്ളവർ സാരസർക്കിടയിലും വിരളമായിരുന്നു. തന്മൂലം ഏകനും ശക്തനുമായ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് സാരസന്മാരും
രക്ഷകനും നീതിമാനുമായ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ക്രൈസ്തവരും ആയുധങ്ങളെടുത്ത് പോരാടി. ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും പടക്കളത്തിൽ വീണുമരിച്ചു. ജെറുസലേമിൻ്റെ വീഥികൾ കബന്ധങ്ങളാൽ നിറഞ്ഞു. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് മതങ്ങളുടെ പേരിൽ നടത്തപ്പെട്ട അറുങ്കൊലകളെ പ്രതി സ്വർഗത്തിൽ ദൈവം വേദനിച്ചു കരഞ്ഞു. സ്നേഹനിധിയായ ദൈവത്തിൻ്റെ സന്ദേശവുമായി മൈലുകൾ താണ്ടി യാചകവേഷം ധരിച്ച് വിശുദ്ധ നഗരത്തിലെത്തിച്ചേർന്ന അസീസിയിലെ സ്നേഹഗായകനാകട്ടെ വിശുദ്ധ നഗരത്തിൻ്റെ അശുദ്ധി കണ്ടു മനന്നൊന്ത് അസീസിയിലെ തെരുവിൻ്റെ ശാന്തി തേടി മടങ്ങി നൊന്തുനീറുന്ന ഹൃദയവുമായി.